എന്റെ പേര് ഗായത്രി. 12 വർഷമായിട്ട് ഞാനും എന്റെ അമ്മയും ഇവിടെ വരുന്നതാണ്. എനിക്കറിയാം, ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവിടെ വന്നിട്ട് കിട്ടിയിട്ടുണ്ട്. കൈയടിച്ച് ഡിഗ്രി കഴിഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് എനിക്കൊരു ജോലിയൊന്നും ആവുന്നില്ല. അപ്പം ആൾക്കാരുടെ എല്ലാം ചോദ്യം ഭയങ്കരമായിരുന്നു, കെട്ടിച്ചു വിടാൻ മേലെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു. അപ്പം ഒരു നമ്മൾ ഇരിക്കുന്നതിനൊന്നുമല്ല, വീട്ടിൽ ആർക്കും ഒരു കുഴപ്പമില്ല, അയലൊക്കെ അസുഖം മുഴുവൻ കെട്ടിച്ചു വിടുന്നില്ല, പഠിക്കാതെ എന്തിനാ അത്രയും പഠിപ്പിക്കാൻ വിട്ടത്? പണ്ടങ്ങാനും കെട്ടിച്ചു വിട്ടാൽ പോലെ കുത്തുവാക്കുകൾ ദേവാലയം ഈ 2023 തീരുമാനം എടുക്കുക. ഒരു നെഗറ്റീവ് വാക്ക് പറയില്ലെന്ന ചില ഷാർപ്പ കുത്തിക്കൊണ്ടേ പോകും. എന്ത് പറഞ്ഞാലും അതിൻ്റെ അറ്റത്തും ഒരു മുനയുണ്ടാവും. ബി കൈൻഡ് ആൻഡ് കമ്പാഷനേറ്റ് മക്കളെ. അങ്ങനെ എല്ലാവർക്കും വിഷമം. അപ്പം ജോലിയില്ലേ, പഠിക്കത്തില്ലേ, കല്യാണമായില്ലേ, അതായില്ലേ. ആ ഒരു ഫംഗ്ഷൻ വന്നാൽ പോലും എനിക്ക് പോകാൻ ഭയങ്കര മടിയായി. ഒരു ദിവസം അമ്മയും പറഞ്ഞു, നിന്റെ കാര്യം ആൾക്കാർ ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടത് എനിക്ക് അറിയത്തില്ല, ഒഴിഞ്ഞു മാറി പോവാന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഇവിടെ ഭയങ്കര നല്ല കല്യാണം, കല്യാണം ചോദിച്ചപ്പോൾ നല്ലൊരു കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയണം. ജോലി ആയാലും നല്ലൊരു ജോലി, അതിന് അപ്പോയിന്റ്മെന്റ് ഓർഡർ അത് കൈ കിട്ടാനേ ഉള്ളെന്ന് പറയണം. അതിനങ്ങനെ പറയാൻ ബുദ്ധിമുട്ട്. ജോലി കൊച്ചിന് ജോലി ആയാലേ, കൊച്ചിന് ജോലിയായി അപ്പോയിൻമെൻ്റ് ഓർഡർ അങ്ങോട്ട് പാസ് കൈ കിട്ടിയിട്ടില്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജോലിക്കും. അങ്ങനെ പറഞ്ഞ് ഒരു 2 ആഴ്ച അല്ലെ 3 ആഴ്ചകൾ ഇങ്ങോട്ട് അപ്പോയിൻമെൻ്റ് ഓർഡർ കൈ കിട്ടും. എന്നെ ഇവിടെ കെട്ടിക്കുന്നൊന്നുമില്ല, നിങ്ങൾ ഭാഗ്യം. പയ്യൻ വരാനുണ്ട്, പയ്യൻ വരാനുണ്ട്, എല്ലാം ഉറപ്പിച്ച് വെച്ചേക്കാണ്. പയ്യനും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കല്യാണം കർത്താവ് ഉറപ്പിച്ച് വെച്ചിട്ടില്ല. നുണയൊന്നും അല്ലേ പറയണേ, നുണയൊന്നും അല്ലേ പറയ, കർത്താവ് ഉറപ്പിച്ചു. അത് പയ്യൻ വന്നാൽ മതി, ഉടനെ കല്യാണം നടത്താൻ പോവാ. വിശ്വസിക്കും മക്കളെ, proclaim the faith, speak the faith. ഹല്ലേലൂയാ. വിശ്വാസം പറയണോ ഇത്? അല്ല സങ്കടപ്പെട്ടിരിക്കല്ലേ, പിന്നെ വാങ്ങല്ല, പുറകോട്ടൊന്ന് മാറണ്ട. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. അതൊരു പ്രാർത്ഥനയായിട്ട് മാറും മക്കളെ, ആ പ്രാർത്ഥന ഒരു അനുഗ്രഹമായിട്ട് മാറും. ഞാൻ എന്നിട്ട് ഇവിടെ പള്ളി വന്നിട്ട് പ്രാർത്ഥനയ്ക്ക് വെളിയിൽ പോകണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. എനിക്ക് ഈ ജനുവരി ഇന്ത്യക്ക് തന്നെ UKയിലേക്ക് പോകാൻ പറ്റണം, ഇല്ലെങ്കിൽ എന്നെ തീർത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞ പ്രാർത്ഥിച്ചിട്ട് പോയി തീർത്ത് കളഞ്ഞേക്കാൻ. തീർത്ത് കളഞ്ഞാൽ തന്നെ കൊച്ചെ അങ്ങനൊക്കെ പറയല്ല, ഈശോയ്ക്ക് വല്ലാത്തത് അറ്റകൈ പ്രയോഗം പ്രയോഗിക്കുന്ന ഇത് കേട്ട കർത്താവിന് ചങ്ങിക്കൊള്ളൂ എന്നറിയാതെ എന്നെ അങ്ങ് തീർത്തേക്കാൻ ജറമിയൊക്കെ പറഞ്ഞേക്കുന്നത് എന്നെ കൊന്നു കളഞ്ഞാലും അടുത്തു എന്നൊക്കെ പറയുന്ന പോലെ ഗായത്രി ഒരു ബൈബിൾ പ്രാർത്ഥന കൂടി ചൊല്ലി എന്നെ അങ്ങ് തീർത്തേക്കാൻ പറഞ്ഞു. ഒന്നെങ്കിൽ ജനുവരി ഇൻടേക്ക് ഞാൻ പോയിരിക്കും, ഇല്ലെങ്കിൽ നീ എന്നെ തീർത്തേക്കണമെന്ന് പറഞ്ഞു. അമ്പടാ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരി ലണ്ടനില്ല, അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ അപ്ലൈ ചെയ്യുന്നുണ്ടോ, ലാസ്റ്റ് ദിവസം അടുത്ത ദിവസം വരുന്നത് നീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് അപ്ലൈ ചെയ്തു. അപ്പോൾ ഇവൾ പറഞ്ഞു, എടി ഒത്തിരി പേരെ അവർ ഫെയിലാക്കി കളയുന്നുണ്ട്, എന്താണല്ലോ അപ്ലൈ, പക്ഷേ ഡിഫർ ആവാൻ ചാൻസ് കൂടുതലല്ല, ലാസ്റ്റ് ഡേ അപ്ലൈ ചെയ്യാൻ പോകുന്നത്, അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് ഇവർ പറഞ്ഞു 2 ആഴ്ച എന്താണെങ്കിലും ഇൻ്റർവ്യൂവിന് സമയം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് രാത്രി ചുമ്മാ മെയിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് രാത്രി ഒരു 11 നോക്കിയപ്പം നാളെ ഉച്ചയ്ക്ക് ചൊവ്വാഴ്ച അപ്ലൈ ചെയ്തു. ചെയ്ത് അന്ന് രാത്രി എനിക്ക് മെയില് വന്നു, നാളെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു വന്നു. എല്ലാരെക്കാളും മേലെയുള്ളവൻ, എല്ലാറ്റേക്കാളും വലിയവൻ കർത്താവ്. ചൊവ്വാഴ്ച അപ്ലൈ ചെയ്തു, അടുത്ത് വൈകുന്നേരം ആയപ്പോ വന്നേക്ക്. എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ച് വീട്ടിൽ വരുത്തി, അവളെ ഞാനിവിടെ ഇരുന്ന് ക്വസ്റ്റ്യൻസ് നോക്കി, ഒറ്റ ദിവസമേ ഉള്ളൂ പഠിക്കാൻ. അപ്പം ഒരു 15 ക്വസ്റ്റ്യൻസ് ഞാൻ നോക്കി പ്രിപ്പയർ ചെയ്തു. അപ്പം ഞാൻ പിന്നെ പ്രാർത്ഥിച്ചത് അതിനകത്തു നിന്ന് പുറത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവർ കുറേ പേരെ ഫെയിലാക്കി വിടുന്നുള്ള പേടിയും എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എനിക്ക് അതിൽ നിന്ന് പുറത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കരുത്, അതിൽ നിന്ന് മാത്രമേ ചോദിക്കാവൂ. അതുകൊണ്ട് ഇപ്പോൾ എന്തൊക്കെ കഷ്ടപ്പാട്, കർത്താവ് ഈ 15 ജ്യോതി ഇനി പഠിക്കാൻ പോകണം, ഈ ഗായത്രി പഠിച്ചിരുന്ന 15 ജ്യോതി എന്തായിരിക്കുമോ എന്ന് അത് പറയുന്നുമില്ലേ. ഞാൻ 15 പഠിച്ചിട്ടുണ്ട്, പിന്നെ അതൊക്കെ കർത്താവ് വന്ന് ബുക്ക് എടുത്ത് തുറന്ന് നോക്കി ഇതൊക്കെ കണ്ടുപിടിച്ച്. എന്നിട്ട് ഞാൻ 15 കൂടെ 12 ഓൺലൈനിൽ കയറിയിരുന്നു, എനിക്കൊരു 7 ഇന്റർവ്യൂ വന്നേ. 15 ഒരെണ്ണം കുറച്ചിട്ട് 14 എന്നോട് അവർ ചോദിച്ചു. പതിനഞ്ചെണ്ണം പഠിച്ചു, 14 വന്നേക്കുക, പിന്നെ വല്ലതും പറയാനുണ്ട്? അത്രമേൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നു, സ്നേഹിച്ച് ശ്വാസം ഒരു ദൈവമാണ് നിന്റെ ദൈവം. ഹല്ലേലൂയാ.
ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നൊന്നുമല്ല, സ്വന്തമായിട്ട് ഒന്ന് കേൾക്കുന്ന പറയുക. പിറ്റേന്ന് രാവിലെ എനിക്ക് ഉറക്കമൊന്നും ഇല്ലായിരുന്നു, ഞാൻ മെയിൽ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നപ്പം ഞാൻ പാസ്സായി എന്നും പറഞ്ഞ് പിറ്റേന്ന് തന്നെ എനിക്ക് മെയിൽ വന്നു. കരങ്ങൾ അടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ ഓഫർ ലെറ്റർ വരേണ്ടതാ, പക്ഷെ എനിക്ക് ഓഫർ ലെറ്റർ വരുന്നില്ല. അപ്പം ഞാൻ ഓർത്തപ്പം കൂട്ടുകാരി ഒരു ഗ്രൂപ്പ് തന്നു ഈ കോളേജിൻ്റെ. അപ്പം അതിനകത്ത് കയറുമ്പം നമുക്ക് ഉള്ളവരെല്ലാം ഡീറ്റെയിൽസ് അറിയാം. അപ്പം ആ സെപ്റ്റംബറിൻ്റെയൊക്കെ കിട്ടാത്തവരെ ഡെഫർ ആക്കിയവർ വരെ ഫീസ് അടച്ചിട്ട് സ്റ്റക്കായി നിൽക്കുക ക്യാസ്. അപ്പം ഞാൻ ഓർത്ത എന്താണല്ലോ ഇനിയിപ്പോൾ കിട്ടുകയല്ലായിരിക്കും എന്നൊക്കെ അമ്മയോട് പറഞ്ഞു. അവരെ സ്റ്റക്കായി നിൽക്കുക ഫീസൊക്കെ അടച്ചിട്ടിരിക്കുന്നവർ. അപ്പം ഞാൻ ലാസ്റ്റ് ഡേ അപ്ലൈ ചെയ്താളാ. അപ്പൊ അമ്മ പറഞ്ഞത് അന്തോണിച്ച് നിനക്ക് തരുമെന്ന് എന്നോട് ഉറപ്പ് പറഞ്ഞേ. അമ്മയ്ക്ക് അതിലും വലിയ ഉറപ്പാണ്. ഞാൻ എന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചു അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് എനിക്ക് ഇത് കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് കിട്ടിയില്ല. പിറ്റേ ചൊവ്വാഴ്ച ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടുന്ന് പോയി വീട്ടിൽ ചെന്ന് ചുമ്മാ നോക്കിയപ്പോഴത്തേക്ക് എന്റെ ഓഫർ ലെറ്റർ വന്ന് കിടക്കുവായിരുന്നു. ഇന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങൾക്കൊരു അത്ഭുതമുണ്ടെന്ന്, ഇന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ നിനക്കൊരു അനുഗ്രഹമുണ്ടെന്ന്. അതേ സത്യോ നോക്കിക്കോ. ലാസ്റ്റ് ട്യൂസ്ഡേ 2022 അവസാനത്തെ ചൊവ്വാഴ്ച കൊച്ചിനെ കർത്താവ് വിളിപ്പോ കൊണ്ടു നിർത്തി ഇത് പറയാൻ വേണ്ടിട്ടാ. വിശ്വസിച്ചു പോക്കോ. ഹല്ലേലൂയാ. പിന്നെ ഞങ്ങൾ ഫീസെല്ലാം അടച്ചു. ക്യാസിന് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ക്യാസ് സ്റ്റക്കായിട്ട് ഒരു മാസമൊക്കെ തൊട്ട് ആൾക്കാർ ഇരിക്കുക. ഞാൻ വെച്ചു, വെച്ച ഉടനെ എൻ്റെ 25 കാണിച്ചു. ഒരു അരമണിക്ക് ചെന്ന് പോകുമ്പോൾ 69 കാണിച്ചു. പിന്നെ അത് 75 അങ്ങനെ കയറി ഒരു 11 പൊക്കം എനിക്ക് എൻ്റെ ക്യാസ് കിട്ടി. ക്യാസ് കിട്ടി അത്രയും 350 പേരെ ഗ്രൂപ്പിനുണ്ട്. അതിൽ 3 പേരിൽ ഒരാൾ ഞാനാണ്. 3 മാസം വരെ സ്റ്റക്ക് ആയിരിക്കുന്നവരെ അതുണ്ട്. സെപ്റ്റംബറിലേക്ക് വന്ന പിള്ളേര് അവര് അവരുടെ മുമ്പിലോട്ട് കർത്താവ് കയറ്റുക. ആരും പറഞ്ഞാ വിശ്വസിക്കാത്ത ഒരു കാര്യം കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യും. ഇതിന് തലേദിവസം കൂട്ടുകാർ വിളിച്ചു നീ അപ്ലൈ ചെയ്യ, ലാസ്റ്റ് ഡേ ആയി. അവള് പറഞ്ഞില്ലെങ്കിൽ ഇതുമില്ല, ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു. നീ സങ്കടപ്പെട്ടിരിക്കാൻ നിന്റെ ദൈവം അനുവദിക്കത്തില്ല. നീ തോറ്റു പോകാൻ നിന്റെ ദൈവം അനുവദിക്കത്തില്ല. നീ വീണു പോകാൻ നിന്റെ ദൈവം അനുവദിക്കത്തില്ല. നീ പരാജയപ്പെടാൻ നിന്റെ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയാ. മകളെ, അനേകം മകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ വന്നവരും നീ ശുശ്രൂഷയിൽ ഇവിടെ കൂടിക്കൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ മകൾ എന്തും ആയിക്കൊള്ളട്ടെ നിങ്ങളുടെ പ്രയാസം. എനിക്ക് ഇന്ന് വന്നവരുമൊക്കെ വന്നിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. എന്തും ആയിക്കൊള്ളി. ഈ കൊച്ച് ഗായത്രിയിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുക. അങ്ങനെ ഞാൻ VFS പോയി. വിസയ്ക്ക് വെക്കുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടുതലാണ്. പ്രയോറിറ്റി വിസ വെക്കണം എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ എല്ലാ കാര്യം നോക്കുന്നത് ചേട്ടനാ. അപ്പം എനിക്കങ്ങനെ പറയാനും പറ്റില്ല. പിന്നെ സമയമുണ്ട്. അപ്പം നോർമൽ വിസ വെച്ചു. പ്രയോറിറ്റി ആണ് 25,000 കൂടുതൽ വെക്കണം. അപ്പം എനിക്ക് എൻ്റെ കൂടെ കിട്ടിയ രണ്ട് പേര് പ്രയോറിറ്റി വെച്ചു, 25,000 എക്സ്ട്രാ കൊടുത്ത് വെച്ചു. അപ്പം ഞാനിവിടെ എനിക്ക് ഇൻഫെക്ഷൻ ആയിട്ട് ഞാൻ ഇവിടെ മെഡിക്കൽ സെൻ്ററിൽ അഡ്മിറ്റായി. ആ സമയത്ത് ഞങ്ങൾ ഒരേ ദിവസമാണ് VFS വെച്ചത്. അപ്പം നോർമൽ വെച്ച എനിക്കും 8 പൊക്കം കിട്ടി. പ്രയോറിറ്റി 25,000 കൊടുത്ത അവർക്കും 8 ദിവസം കിട്ടി. 25,000 രൂപ നമ്മുടെ കയ്യിൽ വരുന്നു. ഹല്ലേലൂയാ. കർത്താവ് ഒരു വിസ്മയം ഒരുക്കും മക്കളെ. എപ്പോഴും ഉണ്ട്. ഐ ബിലീവ് ദാറ്റ് കർത്താവ് ഒരു സർപ്രൈസ് ജീവിതത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ദിവസം എന്തെങ്കിലും തരത്തിൽ ചില ചില മനുഷ്യർ വന്നെങ്കിൽ ചില കാര്യങ്ങൾ പറയുന്ന ദാറ്റ് മേക്സ് മൈ ഡേ. അമ്മതില്ലേ, അമ്മ അവിടുന്ന് കാര്യസ്വാനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു. വണ്ടിയെ കയറുമ്പം ഒരമ്മയും കുഞ്ഞും കൂടെ ഓടി വരിക. ഞാൻ പെട്ടെന്ന് നിന്ന് കഴിഞ്ഞ വർത്താനം പറഞ്ഞു. അതിന് പെട്ടെന്ന് എന്നെ കൈവച്ച് പച്ചോ അവർ കയ്യെല്ലാം കൊണ്ട് കയറി പിടിച്ചു. എനിക്കിത് അച്ഛനോട് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പിടിച്ച് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് പറയാം. ഒരു വിസ്മയം പോരെ, ഒരു ദിവസം ജീവിക്കാൻ ഈശോയുടെ ശുശ്രൂഷ ചെയ്യാൻ അത് പോരെ. അത് മതി കർത്താവെ. അങ്ങനെയാണെങ്കിൽ ഇനി എത്ര പേർക്ക് സൗഖ്യം കൊടുക്കാനുണ്ട്, എത്ര പേരെ അനുഗ്രഹിക്കാനുണ്ട്. ഉച്ചയ്ക്ക് വന്ന് കിടന്നൊന്നുമില്ല, അന്ന് വന്നവരെയൊക്കെ കണ്ടു. ഇല്ലേ, നമ്മൾ ഉച്ചയ്ക്ക് വിശ്രമിക്കണമില്ല. വിസ വന്നതും ചൊവ്വാഴ്ചയാണ്. കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു. ചൊവ്വാഴ്ച തന്നെ വന്ന് ചേട്ടനെ പോയി വാങ്ങിച്ചത്. പിന്നെ ബുധനാഴ്ച ഡിസ്ചാർജ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയെട്ട്. നേരെ ഇങ്ങോട്ടാ വന്നത്. ഞാൻ അടുത്ത ബുധനാഴ്ച UK പോകും. അടുത്ത ബുധനാഴ്ച. ഹല്ലേലൂയാ. നോക്കി കർത്താവിന്റെ കരണം നോക്കി. ഹല്ലേലൂയാ. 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 ഹല്ലേലൂയാ.
ദൈവത്തിന്റെ വലിയ കാരുണ്യം നോക്കിക്കേ. തമ്പുരാൻ കൂടെ ഉണ്ടായി, ഒന്നും വേണ്ട, പയോരിച്ച് വെക്കാൻ പോയതാ. ഇല്ല, തമ്പുരാനല്ലേ ഇതുവരെ തന്നത്, ആ കർത്താവ് തന്നുള്ളൂ. നീ എന്റെ പറഞ്ഞ ഒരു വചനം ഉണ്ടല്ലേ, ശരിയായില്ലാന്ന് തോന്നുന്നു, നീ ഓടണ്ട, നീ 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 തത്രപ്പെടണ്ട, നീ ഓടണ്ട, കർത്താവ് നിന്റെ മുമ്പേ പൊക്കോളും. ഓടിയാലും നടന്നാലും ഒരിടത്ത് എത്താൻ പോകുന്നു, കർത്താവ് നിന്നെ എത്തിച്ചോളും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവമേ, ഞാൻ പറഞ്ഞു, എന്റെ ചേട്ടന് ദുബായി ജോലി കിട്ടിയത് ഇവിടത്തെ പ്രാർത്ഥന കാരണമായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടൻ സർപ്രൈസ് ആയിട്ട് നാട്ടിലേക്ക് വന്ന കോവിഡിന്റെ തുടങ്ങുന്ന സമയത്താണ്. അപ്പൊ ചേട്ടൻ ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി, നട്ടലിന് പൊട്ടൽ വന്നു. അപ്പം 56 സ്റ്റിച്ച് പുറത്ത്, 56 സ്റ്റിച്ച് താഴെ വരെ. അതെന്തൊരു സ്പൈൻ സർജറിക്ക് വേണ്ടിട്ട് അവർ മൊത്തം കട്ട് ചെയ്തു. 56 സ്റ്റിച്ച്, അതും അവര് റിസ്ക് ആണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവര് ആദ്യം കയറ്റിയിട്ട് ഇവിടെ ഒരു ക്ഷതം കണ്ട് പിന്നെ ഇറക്കി, പിന്നെ വേറെ ദിവസം ഓപ്പറേഷൻ ചെയ്തതൊക്കെ. 3 മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞു. ഇവിടെ വന്ന ഞാൻ സ്ഥിരം പ്രാർത്ഥിക്കുമായിരുന്നു. 1 മാസം ആയപ്പോൾ തൊട്ടാണ് ചേട്ടൻ എണീറ്റ് നടന്നു തുടങ്ങി. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയില്ലേ. അവങ്ങളെ ദൈവം ഇങ്ങനെയൊക്കെ ഒന്ന് കടന്നു പോയാൽ മതി, അവനൊന്ന് കടന്നു പോയാൽ മതി. നമ്മുടെ അടുക്ക തൊടുവൊന്നും വേണ്ട, നീ ഒന്ന് അടുത്തുകൊണ്ടൊന്ന് പോയാൽ മതി എൻ്റെ അടുത്തൂടെ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എനിക്ക് മെനിഞ്ചൈറ്റിസ് വന്നു. അപ്പം എൻ്റെ 10ാം ക്ലാസ്സിൽ വെച്ച് മെനിഞ്ചൈറ്റിസ് വന്നു. അപ്പം എന്നെ പഠിപ്പിച്ച ഒരു ഇംഗ്ലീഷ് സിസ്റ്ററാണ്, ജോതി സിസ്റ്റർ. ഞാൻ സെൻറ്റ് ജോസഫ്സിൽ പഠിച്ചത്. സിസ്റ്റർ എന്നെ വലിയ ഇഷ്ടമാണ്. സിസ്റ്റർ എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്, ജോതി സിസ്റ്റർ. ജ്യോതി സിസ്റ്റർ. അപ്പം ഹോളി ക്രോസിലെ സിസ്റ്റർ ജ്യോതി, കർത്താവിൽ ആശ്രയിച്ച് നല്ല സുന്ദരമായിട്ടുള്ള ക്ലാസ്സുകളും സ്കൂളും ഒക്കെ നടത്തുന്ന ഹോളി ക്രോസ് കോൺഗ്രിഗേഷൻ സിസ്റ്ററാണ്. തള്ളാത്ത വെട്ടിമുകളിലും കണ്ടിപ്പോഴുണ്ട്. ചത്ത് കിടന്ന് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ഒരു മകള്, അന്ന് കൊണ്ടൊന്ന് ഇന്ന് ദൈവം നാൾ തരം നിൽക്കുക. നീ ഒരാളോട് ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ ഒന്നും നമുക്ക് പബ്ലിസിറ്റിക്ക് അല്ല മക്കളെ, ഇത് അവനും കിട്ടണം. ഇത് അവനും ഈ സ്നേഹം കിട്ടണം, അവനും അനുഗ്രഹിക്കപ്പെടണം, അവൻ്റെ കുടുംബത്തിൽ പ്രകാശം ഉണ്ടാവണം, അവൻ്റെ വീട്ടിൽ സൗഖ്യം ഉണ്ടാവണം, അവൻ്റെ വീട്ടിലും അനുഗ്രഹം ഉണ്ടാവണം. ഓക്കെ, ഇവിടെ നിന്ന് പ്രഘോഷിക്കപ്പെടുക സിസ്റ്റർ ജ്യോതി. അവളെ ഈശോയുടെ സ്നേഹത്തെ പറ്റി ഒരു ചാൻസ് കിട്ടിയാൽ പറയണത്. സിസ്റ്റർ അപ്പൊ ഇവിടെ കൊണ്ടുവരുന്നു. അപ്പം എനിക്ക് അതൊരു സൈഡ് എഫക്റ്റ് ആയിട്ട്, ഞാൻ ഡാൻസ് ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന, അപ്പൊ എന്റെ കാലിന് കുറച്ച് നടക്കുമ്പോഴേ നീര് വരാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഒരു 1-2 വർഷമായിട്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ നീരും വെച്ച് ഇവിടെ വന്നു പ്രാർത്ഥിക്കുന്നൊക്കെ. എനിക്ക് ഇന്ന് വരെ എന്റെ കാലിന് പിന്നെ നീര് വന്നിട്ടില്ല. സാക്ഷ്യം ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ കരുണയല്ലേ മകളെ ചെന്താ നിൽക്കുന്ന ജീവിതം മുഴുവൻ. അത് ഓരോ സെക്കൻഡ്, ഓരോ ദിവസവും, ഓരോ ശുശ്രൂഷയും രാവിലെ മുതൽ, രാവിലെ 6 മണിക്ക് വിമലീരുണ്ട്, 8, 10, 12, 2, 5 ആകെ ശുശ്രൂഷകൾ, ആകെ ശുശ്രൂഷയും, ആകെ ശുശ്രൂഷയും, ആകെ ശുശ്രൂഷയ്ക്ക് ആകെ അഭിഷേകമാണ്. അല്ലാതെ ഒരു റിപ്പറ്റീഷൻ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടാ പോരെ ഈ പ്രാർത്ഥനയെല്ലാം കൂടെ ഒരേപോലെയാണ് റെക്കോർഡ് ചെയ്തിട്ടാ പോരെ അല്ല. ഓരോന്നിൻ്റെ മേലും ഒരു അഭിഷേകമുണ്ട്. ഓരോ ഇപ്പം ഇത് പങ്കെടുക്കുമ്പോഴും കുറച്ചധികം മക്കളെ കർത്താവ്, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെ കർത്താവ് ഈ ആരാധന സമയത്ത് ഇപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ട്, പ്രത്യേക പരീക്ഷകൾ എഴുതുന്ന മക്കളെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. ഇവിടെ വരുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. വീടുണ്ടായിരുന്നു, കൊച്ചു വീടായിരുന്നു, പഴയ വീടായിരുന്നു. ഞാൻ കുരുന്നലയാണെങ്കിലും ഒരു ചെറിയ ഒരു നല്ലൊരു വീട് വെക്കണം വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പൊ 2,600 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെച്ചോണ്ടിരിക്കുകയാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുക. രണ്ടാം നില തീരാറായി. ഒരു നിലയുള്ള ഒരു ചെറിയ നല്ല വീട് മതി എന്ന് പ്രാർത്ഥിച്ചു. ഇപ്പൊ 2ാം നില തീരാറായി. വിശ്വസിക്കും മകളെ, കൂരപ്പരെ നമ്മുടെ വീട് വാ. നീ വാടക വീട്ടിൽ കിടക്കാനുള്ളവനല്ലെന്ന്, അത് കുറച്ച് പേർക്ക് വാടക വീട്ടിൽ കിടന്നാലും സമാധാനം വരത്തുള്ളൂ, പ്രാർത്ഥിക്കത്തില്ല. അതൊരു വാടക വീട്ടിൽ കിടപ്പാ. നീ വാടക വീട്ടിൽ കിടക്കാനുള്ളതല്ല, നീ ആ പഴഞ്ഞ ചോരുന്ന ആ കോരി ചോരിഞ്ഞ് കിടന്ന ആ ചോരുന്ന വീട്ടിൽ കിടക്കാനുള്ളതല്ല. പരക പോലെ ചില വീടുകൾ കണ്ടാൽ പൊളിച്ചു കളഞ്ഞ് സ്വർഗം പണിയാനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത് മക്കളെ.
വിശ്വസിക്ക്, അവിടെ നന്നായിട്ട് സ്തുതിക്ക്. ഭാർത്തി ആ വീട് പൊളിച്ച് കർത്താവ് നീ വെച്ചു തരും. കർത്താവ് പറഞ്ഞല്ലേ, നിങ്ങൾ പണിയാത്ത ഭവനങ്ങളിൽ നിങ്ങൾ വസിക്കുമെന്നാ പറഞ്ഞിരുന്നു വചനം. വിശ്വസിക്കുമോ മക്കളെ, സംഭവിക്കും, സംഭവിക്കും. ഈ 2023 ഇന്ന് വാടക വീട്ടിലോ പഴയ വീട്ടിൽ താമസിച്ച ആരെങ്കിലും ഈ ശുശ്രൂഷയിൽ ഇപ്പൊ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവത്തിന്റെ കൃപയിടട്ടെ. ദൈവത്തിനെ അനുഗ്രഹിക്കട്ടെ മോളെ, നിന്റെ യാത്രയിൽ ദൈവം കൂടെ ഉണ്ടാവട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവസ്നേഹത്തെ പറ്റി പറയാൻ നിനക്ക് പറ്റട്ടെ. പാപി ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന താഹ ബാര ഹീര ഹീര ഹീര, നിന്റെ മാതാപിതാക്കളും നിന്റെ സഹോദരൻ പ്രിയപ്പെട്ടവരെ നീ കണ്ടുപൊട്ടതുവരെ നീ പഠിക്കുന്നിടം, ദൈവമേ ഈ കുഞ്ഞ് ചെല്ലുന്നിടങ്ങളിൽ നിന്റെ പ്രത്യേക സംരക്ഷ. ശബരാന താഹ ബാര ഹീര ഹീര ഹീര, ഈശോടെ തിരിച്ചവരെ, ഈശോടെ തിരിച്ചവരെ, ഈശോടെ തിരി ധീരക്കമാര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 
സന്നിധിയിലെത്തട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെട്ട മകളുടെ നിയോഗങ്ങളിൽ ശബരാനാഥ സന്തോനീസിന്റെ സാന്നിധ്യം വിട്ട് അത്ഭുതങ്ങൾ സമയം ജലത്തിലേക്ക് ദൈവത്തിന് അത്ഭുതം ചെയ്തു കീരക്കമാരാരാരാരാര ദൈവം അനുഗ്രഹിക്കണമല്ലേ. ശബരാനാഥാഹാരാഹീരാഹീര ദൈവ പോവും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുണ്യാളുടെ ഈശോ തിരിച്ചു വരവോടെ വിഷയം ചെയ്ത് പ്രാർത്ഥിക്ക നേർത്ത അത്ഭുതം ഒക്കെ മോളെ കൈകണ്ണീട്ടി ആപിയാമിൻ അർത്ഥനകൾ വീക്ഷിച്ചാലുപേക്ഷിക്കാതേ.